Hi friends, I am Vrinda. Ellarkum Heaven of Plants enna YouTube channel la indhi pudhiya video ilekku swagatham. Njan inna parayan povunnathu nammude begonia plants ne pettittaanu. Appam idu ende vine begonia de plant aanu. Ee plant athyavashyam nalla color aanu. Vine red thanneyanu ee plant. ഇതിന്റെ ടെൻഡർ ലീഫ് ഒക്കെ നോക്കിയാൽ തന്നെ നമുക്കറിയാം നല്ല വൈൻ റെഡ് ആണ് ഇതിന്റെ മെച്യൂർ ലീഫ് ആണെങ്കിലും എല്ലാം ബാക്ക് വശമൊക്കെ നല്ല വൈൻ റെഡ് ആണ് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല റെഡ് ആണ് ഇതിന് അത്യാവശ്യം നമുക്ക് നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റും ആണ് അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു വൈൻ ബിഗോണിയ മാത്രമല്ല നമ്മുടെ ബിഗോണിയ പ്ലാന്റ്സിന്റെ എല്ലാം ഒരു എൻ്റെ കയ്യിലുള്ള കുറച്ച് കളക്ഷനും അതിന്റെ പ്രൊപ്പഗേഷനും കൂടെ ഉൾപ്പെടുന്ന ഒരു ചെറിയ വീഡിയോ കേട്ടോ എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു അപ്പോൾ നമുക്ക് ഇനി ബിഗോണിയയുടെ പ്രൊപ്പഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നോക്കാം അപ്പം ഏറ്റവും ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാൻ പറയുന്നത് ഞാൻ ഒത്തിരി മെത്തേഡ്സ് യൂസ് ചെയ്തെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് പറയുന്നത് ഇത് ഞാൻ ബിഗോണിയയുടെ ഒരു ലീഫ് എടുത്തിട്ട് മെച്യൂർ ആയിട്ടുള്ള ലീഫാണ് മെച്യൂർ ലീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീൻസ് ഒക്കെ നല്ല മെച്യൂർ ആയിരിക്കണം നമ്മുടെ പഴയ അഴുകിയ ഇലകളോ അല്ലെങ്കിൽ സൈഡിൽ പോകാറായ കരിഞ്ഞു നിൽക്കുന്ന ഇലകളോ അങ്ങനെയൊക്കെയുള്ള ഇലകൾ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് എടുക്കാം അപ്പം നല്ല മെച്യൂർ ആയിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പം ആ ഇലകൾ ആ എടുത്ത ഒരു ഇല ഞാൻ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കുറേ ബോട്ടിൽസിൽ പണ്ട് നമ്മൾ തൈര് വാങ്ങുന്ന ബോട്ടിലാണ് കേട്ടോ ഇത് അപ്പം ഈ ബോട്ടിലിൽ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ഉണ്ട് ഇങ്ങനെ ഞാൻ എവിടെ കണ്ടാലും കളക്ട് ചെയ്യും അപ്പോൾ അതിങ്ങനെ എൻ്റെ കയ്യിൽ ധാരാളം ഉണ്ട് ഇങ്ങനെ വെള്ളത്തിൽ ലീഫ് ഇങ്ങനെ ഞാൻ വെള്ളത്തിൽ ഇറക്കി വെച്ചു അപ്പോൾ നന്നായിട്ട് ഒരു 8 to 12 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് വേരുതോ പിടിച്ചു തുടങ്ങി അപ്പോൾ റീപ്പോർട്ട് ചെയ്യേണ്ട ടൈമൊക്കെ കഴിഞ്ഞു അപ്പം ഞാൻ നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുവരെ വെച്ചുകൊണ്ടിരുന്നത് അപ്പോൾ നമുക്കിതൊന്ന് റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയാലോ ആ പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയത് എൻ്റെ ഒരു വൈൻ ബിഗോണിയാണ് നമ്മൾ മുമ്പേ ആ ഫസ്റ്റ് നമ്മൾ വീഡിയോ എടുത്ത സമയത്ത് നിങ്ങൾ എൻ്റെ വൈൻ ബിഗോണിയെ കണ്ടിട്ടുണ്ടായിരിക്കും ആ വൈൻ ബിഗോണിയുടെ പ്ലാന്റ് ആണ് ഈ പ്ലാന്റും ഞാൻ ഇങ്ങനെ തന്നെ വേര് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ് ആണ് ഇതും അത്യാവശ്യം നമുക്ക് നല്ല മാർക്കറ്റുള്ള ഒരു പ്ലാന്റ് ആണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു പ്ലാന്റുമാണ് അപ്പം നമുക്ക് പയ്യെ നമ്മുടെ ഹലോ ആദ്യം നമുക്കൊന്ന് റീപ്പോർട്ട് ചെയ്യാൻ തുടങ്ങാം ഇനി പയ്യെ നമുക്ക് നമ്മുടെ പ്ലാന്റ്സൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാം അപ്പോൾ ഇത് ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന കുറേ ചെറിയ പോട്ടുകളാണ് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്നത് ഇത് മണ്ണും മണലും ലേശം ചാണകപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ പ്രത്യേകിച്ച് ഒരു വളങ്ങളും നമ്മളിപ്പം ഇട്ടിട്ടില്ല പിന്നെ ഇതിൽ നമ്മൾ വളരെ ചെറിയൊരളവിൽ സ്യൂഡോമോണസ് ചേർത്തിട്ടുണ്ട് അങ്ങനെ പരുവപ്പെടുത്തി നമ്മൾ ഇതിനു വേണ്ടിയിട്ട് മാത്രം എടുത്തു വെച്ചിരിക്കുന്ന ഒരു കുറച്ച് മണ്ണാണ് അപ്പം ഈ മണ്ണ് നമുക്ക് ഈ പോട്ടിലോട്ട് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം അപ്പം നമുക്ക് നമ്മുടെ ഈ ലീഫ് തന്നെ അങ്ങ് എടുത്താലോ അപ്പം ഈ ലീഫ് നമ്മൾ പയ്യെ ഇതിലേക്ക് നമ്മളൊരു എന്തെങ്കിലും ഒരു വിരൽ കൊണ്ടൊരു ഹോൾ ഉണ്ടാക്കണം ഞാൻ കൂടുതലും മണ്ണിലൊക്കെ ഇങ്ങനെ കൈകൊണ്ടൊക്കെ തന്നെയാണ് എല്ലാം ചെയ്യുന്നത് അപ്പം വിരൽ കൊണ്ട് ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറച്ച് മണ്ണും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളൂ ഇപ്പം നമുക്ക് ഈ പ്ലാന്റ്സ് നമുക്ക് പയ്യെ നമുക്ക് ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചാലോ ഇതിപ്പോൾ നമ്മൾ നമ്മുടെ പ്ലാന്റിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തെടുത്താണ് കണ്ടോ ഈ ലീഫൊക്കെ വളരെ മോശപ്പെട്ട ലീഫാണ് ഇത് ഏറ്റവും താഴത്തെ ലീഫുകളാണ് അപ്പോൾ ഇത് അത്യാവശ്യം മെച്യൂറാണ് പ്ലാന്റ് അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ലീഫുകൾ കുറച്ച് കട്ട് ചെയ്തു കരിഞ്ഞതും ഉണങ്ങിയതുമായിട്ട് കുറേ ലീഫുകളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ നമുക്ക് ജസ്റ്റ് നമുക്ക് നമ്മൾ ഈ ബോട്ടിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം അപ്പോൾ ഒരു ബോട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്രയും വലിയ ബോട്ടിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു രണ്ട് കട്ടിങ്സൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാമേ രണ്ട് പ്ലാന്റൊക്കെ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ പയ്യെ ഇറക്കി വെച്ച് കൊടുക്കാം ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് വെൽവെറ്റ് ബ്ലാക്ക് വെൽവെറ്റ് എന്ന് പറയും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്
അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ചെറിയ ചെറിയ അറിവുകളൊക്കെ നമുക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് അന്യോന്യം ഷെയർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഇനിയും നെക്സ്റ്റ് വരാം. ഓക്കെ, ശരി, ഓക്കെ, ടാറ്റാ.